ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട വെച്ചുള്ള ഒരു സ്നാക്കാണ്. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇതിനുവേണ്ടി ഞാനിവിടെ 5 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര എടുക്കാം. പിന്നെ പച്ചമുളക്, അല്പം മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, ബ്രെഡ് ക്രംസ്, പിന്നെ 2 ടേബിൾ സ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും മിക്സ് ചെയ്ത് വെച്ചത്. ആദ്യം നമുക്ക് ഇവയൊക്കെ അല്പം ഉപ്പും ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുക്കാം. വേണമെങ്കിൽ 1 ടീസ്പൂൺ വെള്ളവും ചേർക്കാം. ഇനി നമുക്കൊരു മുട്ടയെടുത്ത് കത്തി കൊണ്ട് ഇതുപോലെ കുറച്ച് വരയിട്ട് കൊടുക്കാം. ഇനി മൈദ കോൺഫ്ലോർ മിക്സിലേക്ക് ഇത് നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം. ശേഷം നമ്മൾ അരച്ചു വെച്ച മസാല ഇതുപോലെ മുട്ടയുടെ മുകളിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇനി ബ്രെഡ് ക്രംസിൽ നന്നായി ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ മുട്ടയും ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.